أيها الأطفال السلام عليكم ورحمة الله وبركاته. مرحبا بكم إلى دراسة اللغة العربية في الصف الثالث. يا طلابي ندخل إلى وحدة جديدة الوحدة الثالث. കുട്ടികളെ നമ്മൾ ഇന്ന് അടുത്ത മൂന്നാമത്തെ വഹദയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വഹദയിൽ ഈ യൂണിറ്റിൽ 4 പാഠഭാഗങ്ങളാണുള്ളത്. ഈ യൂണിറ്റിൻ്റെ പേര് ഖത്തുറു മത്തോർ. ആദ്യത്തേത് മിനൽ ജബലി ഇലൽ ബഹർ എന്ന പാഠമാണ്. നമുക്കതിലേക്ക് പ്രവേശിക്കാം. ഓക്കെ, സാധാരണ ഒരു വഹദ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കൊരു ചിത്രം പരിചയപ്പെടാനുണ്ടാവും അല്ലേ? അതുപോലെ നൽകിയിരിക്കുന്നൊരു ചിത്രമാണ് സ്ക്രീനിൽ കാണുന്നത്. നോക്കൂ, എന്താണ് കൂട്ടുകാരെ അതിൽ കാണുന്നത്? യെസ്, വരണ്ടുണങ്ങിയ ഒരു പ്രദേശത്തേക്ക് നല്ല മഴ വർഷിക്കാൻ പോകുന്നു അല്ലേ? അവിടെ 2 ചോദ്യങ്ങളും കാണാം. മാദാ ഫി സൂറ, ഈ സൂറയിൽ എന്താണ് കാണുന്നത്? ഹൽ റഅയ്തും മിസ്ലഹു, നിങ്ങൾ ഇതുപോലെ കണ്ടിട്ടുണ്ടോ? ഈ സൂറയിൽ എന്താണുള്ളത്? യെസ്, മഴ പെയ്യുന്നു അല്ലേ? എൻസിലുൽ മത്തർ, മത്തർ പറഞ്ഞാൽ മഴ. ഹൽ റഅയ്തും മിസ്ലഹു, നിങ്ങൾ ഇതുപോലെ മഴ പെയ്യുന്നത് കണ്ടിട്ടില്ലേ? യെസ്, നഅം. ഇനി നമുക്ക് പാഠഭാഗത്തേക്ക് പോകാം. മിനൽ ജബലി ഇലൽ ബഹർ. ജബൽ എന്താണ്? പർവ്വതം. പർവ്വതത്തിൽ നിന്ന് സമുദ്രത്തിലേക്ക്. ഇതാണ് പാഠത്തിൻ്റെ പേര്. ഓക്കെ, ഇനി പാഠഭാഗത്തേക്ക് ശ്രദ്ധിച്ചു നോക്കും. അൽ താരിഫുനി അന സ്വദീഖുക അൽ ഖാദിമു മിനൽ ജബൽ ഫിൽ ബിദായത്തി കുന്തു ഐനൻ ഹസീല വഫി ത്വരീഖി സ്വാഹബത്തുനി അൽ ജദാവിലു ഫസിർതു നഹറൻ അജ്രി ഇലൽ ബഹറി ലൈല നഹാറ അസ്കിൽ ഇൻസാന വൽ ഹയവാനാത്തി വത്തുയൂറ വന്നബാത്താത്തി വൽ അഷ്ജാർ. കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഓക്കെ, നമുക്ക് ഒന്നുകൂടി നോക്കാം. അൽ താരിഫുനി, അപ്പോൾ ബഹറാണ് നമ്മളോട് ചോദിക്കുന്നത്. അൽ താരിഫുനി, നിങ്ങൾക്ക് എന്നെ അറിയോ? അന സ്വദീഖുക, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരനാണ്. അൽ ഖാദിമു മിനൽ ജബൽ, ഞാൻ എവിടെ നിന്നാണ് വരുന്നത്? അൽ ഖാദിമു, ഞാൻ വരുന്നത് മിനൽ ജബൽ, ജബലിൽ നിന്നാണ്. ഫിൽ ബിദായത്തി, തുടക്കത്തിൽ, കുന്തു, ഞാനായിരുന്നു, ഐനൻ ഹസീലൻ, ഹസീലത്തൻ, ഐനൻ പറഞ്ഞാൽ അരുവി, ഹസീലത്തൻ പറഞ്ഞാൽ മെലിഞ്ഞൊരു അരുവിയായിരുന്നു. വഫിത്തൊരീക്കി, വഴിയിൽ വെച്ച്, സ്വാഹബത്തനി, എന്നെ കൂട്ടിച്ചേർത്തു, അൽ ജദാവിലും, ആര്? തോട് കൂട്ടിച്ചേർത്തു. തോട് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഫസിർത്തു നെഹ്റൻ, അങ്ങനെ ഞാൻ എന്തായി? ഒരു പുഴയായി. അജ്രി ഇലൽ ബഹരി ലൈല നഹാറൻ, ഞാൻ രാത്രിയും പകലും, ലൈല് പറഞ്ഞ രാത്രി, നഹാർ പറഞ്ഞ പകൽ. അജ്രി, ഞാൻ ഒഴുകുന്നു, ഇലൽ ബഹറി, എങ്ങോട്ട്? സമുദ്രത്തിലേക്ക് ഒഴുകി പോകുന്നു, സീയിലേക്ക് ഒഴുകി പോകുന്നു, ലൈല നഹാർ, രാത്രിയും പകലും. എന്നിട്ട് പറയാണ്, അസ്കി, ഞാൻ ദാഹം അകറ്റി, അൽ ഇൻസാന, മനുഷ്യരുടെയും, വൽ ഹയവാനാത്തി, ആരുടെ? മൃഗങ്ങളുടെ, വത്തുയൂറ, പക്ഷികളുടെയും, വൻ നബാത്താത്തി, ചെടികളുടെയും, വൽ അഷ്ജാരി, മരങ്ങളുടെയും. കുട്ടികളെ, നമ്മളിതിൽ മനസ്സിലാക്കിയ പുതിയ വേർഡ്സുകൾ നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് അർത്ഥസഹിതം എഴുതുക. കുട്ടികളെ, ഞാൻ റൗണ്ടിട്ട് അതിൻ്റെ മുകളിൽ അർത്ഥം എഴുതിയിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ നോട്ട്ബുക്കിലേക്ക് എഴുതുക. ഇനി നമുക്ക് പാഠഭാഗത്തിലെ ആക്ടിവിറ്റി, പഠന പ്രവർത്തനങ്ങൾ നോക്കാം. നുലാഹിലു സൂറ വനുഇദ്ദു ബയാനൻ ഹൗലഹ ബി മുസാഅദത്തി മിസാൽ. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ നോക്കി അതിന് നൽകിയിരിക്കുന്ന ബയാൻ, വിശദീകരണങ്ങൾ ശ്രദ്ധിച്ച് നോക്കി താഴെ വിട്ടുപോയിരിക്കുന്ന ചിത്രങ്ങൾക്ക് ബയാൻ തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ആദ്യത്തെ ചിത്രം നോക്കൂ. യെസ്, അതെന്താണ്? ഒരു ഉറാബ്, ഒരു കാക്കയാണ് അല്ലേ? കാക്ക പറയുന്നുണ്ട്, അന ഉറാബ്, ഞാൻ ഉറാബാണ്. അന ത്വാഇറുൻ സഈറുൻ, ത്വാഇർ പറഞ്ഞ പക്ഷി, സഈറുൻ
ഞാൻ ചെറിയ ഒരു പക്ഷിയാണ്. സഈർ പറഞ്ഞാൽ ചെറുത്. അന ത്വാഇറുൻ സഈറുൻ, ഞാനൊരു ചെറിയ പക്ഷിയാണ്. അത് കഴിഞ്ഞിട്ട് എന്താ പറഞ്ഞത്? ലൗനി അസ്വദ്, എൻ്റെ നിറം അസ്വദ്, എന്താണ്? ബ്ലാക്കാണ്, കറുപ്പാണ്. ലീ എനിക്കുണ്ട് മിൻകാറുൻ ഹാദുൻ, മിൻകാർ പറഞ്ഞ കൊക്ക്, ഹാദുൻ നല്ല മൂർച്ചയുള്ള കൊക്കുണ്ട്. അക്കൂമു ബി തൻലീഫിൽ ബി ആ, ഞാൻ എന്ത് ചെയ്യുന്നു? ബി ആ പറഞ്ഞാൽ പരിസ്ഥിതി, പരിസ്ഥിതിയെ വൃത്തിയാക്കുന്നു, പരിസരം വൃത്തിയാക്കുന്നു. അസ്കുനു അല ഷജറ, ഞാൻ എവിടെയാണ് താമസിക്കുന്നത്? ഷജറ, മരത്തിലാണ് ഞാൻ താമസിക്കുന്നത്. അസ്കുനു പറഞ്ഞാൽ ഞാൻ താമസിക്കുന്നു, അല ഷജറ ഷജറത്തിൽ, മരത്തിൽ. അതുപോലെ ഇനി മുയൽ പറയേണ്ടതാണ് നമ്മൾ എഴുതേണ്ടത്. ഉദുനുൻ തൊവീലുൻ, ഉദുനുൻ തൊവീൽ പറഞ്ഞാൽ നീളമുള്ള ചെവി. വദയിലുൻ കസീറുൻ, ചെറിയ, ദയിൽ പറഞ്ഞ വാല്. പിന്നെന്താ പറഞ്ഞത്? വഫർവത്തുൻ നാഇമത്തുൻ, നല്ല മൃദുലമായ രോമം. ഫർവത്ത് പറഞ്ഞ രോമം. ഓക്കെ. കാക്ക തന്നെക്കുറിച്ച് പറഞ്ഞ പോലെ മുയലും പറയണം. അപ്പം മുയൽ എങ്ങനെ പറയും? അന അർനബ്. മുയലിന് എന്താ പറയുക? അന അർനബ്. അന ഹയവാനുൻ സഈറുൻ, ഹയവാനാണ്, മൃഗമാണ്. സഈർ ചെറുതാണ്. പിന്നെ കാക്ക എന്താ പറഞ്ഞത്? ത്വാഇറുൻ സഈറുൻ കഴിഞ്ഞിട്ട് ഞാൻ ചെറിയ പക്ഷിയാണ് പറഞ്ഞിട്ട് ലൗനി എൻ്റെ നിറമാണ് പറഞ്ഞത്. അതേപോലെ ലൗനി, മുയലിൻ്റെ നിറം അധികം എപ്പോഴും എന്താണുള്ളത്? അബിയൽ, വെള്ളയാണല്ലേ. ലൗനി അബിയലുൻ, എൻ്റെ നിറം അബിയലാണ്. പിന്നെ കാക്ക പിന്നെ പറഞ്ഞ് ലീ മിൻകാറുൻ ഹാദുൻ, എനിക്കൊരു മൂർച്ചയുള്ള കൊക്കുണ്ട് പറഞ്ഞു. ഇവിടെ തന്നിരിക്കുന്നതാണ് ഉദനുൻ തൊവീലത്തുൻ, ചെവിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ചെവിനെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. ഉദനുൻ തൊവീലത്തുൻ, നീളമുള്ള ചെവികളുണ്ട് എന്നാണ്. അപ്പോൾ ലീ ഉദനുൻ തൊവീലത്തുൻ, ലീ എനിക്കുണ്ട്, ഉദനുൻ തൊവീലത്തുൻ. പിന്നെ അതുകൂടാതെ എന്തും കൂടി പറഞ്ഞിട്ടുണ്ട്? വദയിലുൻ കസീറുൻ, ചെറിയൊരു വാലുമുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം ലീ ഉദനുൻ തൊവീലത്തുൻ വദയിലുൻ കസീറത്തുൻ. പിന്നെ ഇപ്പോൾ എന്താ പറഞ്ഞത്? വഫർവത്തുൻ നാഇമത്തുൻ, നല്ല മൃദുലമായ, നല്ല സോഫ്റ്റായ രോമം ഉണ്ട് എന്നാണ് അല്ലേ. അപ്പോൾ വേണമെങ്കിൽ നമുക്ക് വ ഫർവത്തുൻ നാഇമത്തുൻ ചേർത്താൽ, അല്ലെങ്കിൽ വലി എനിക്കുണ്ട്, പിന്നെ ഫർവത്തുൻ നാഇമത്തുൻ മൃദുലമായ രോമം. അതുപോലെ ഫീൽ, അവിടെ ആനയുടെ ചിത്രം തന്നിട്ടുണ്ട്. അതുപോലെ ത്വാഊസ്, ഒരു മയിലിൻ്റെയും പീക്കോക്കിൻ്റെയും ചിത്രം തന്നിട്ടുണ്ട് അല്ലേ. ആന ഹയവാനുൻ കബീറുൻ, വലിയ മൃഗമാണ്. ദൈലുൻ കസീറുൻ, ചെറിയ വാലുണ്ട്. ഹുർത്തൂമുൻ തൊവീലുൻ, വലിയ ഒരു തുമ്പിക്കൈയുണ്ട്. ഇതാണ് ആന പറയേണ്ടത്. അപ്പോൾ ടീച്ചർ മുകളിൽ പറഞ്ഞു തന്ന പോലെ എന്ത് ചെയ്യുക? അതുപോലെ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ. പിന്നെ താഊസ്, താഊസ് എന്താണ് പറയുന്നത്? ത്വാഇറുൻ റാക്കിസുൻ, ഞാനൊരു ഡാൻസിങ് ബേർഡാണ്. റീഷുൻ ജമീലുൻ, ഭംഗിയുള്ള തൂവലുണ്ട്. പിന്നെ അലാ റഇസി താജുൻ, മുകളിലൊരു കിരീടമുണ്ട്. റഇസി, എൻ്റെ തലയിൽ, താജുൻ ഒരു കിരീടമുണ്ട് അല്ലേ, മുകളിൽ അങ്ങനെ കാണാമല്ലോ. അപ്പോൾ ഇത് ചേർത്തിട്ട് നിങ്ങൾ ആ മൃഗങ്ങൾ പറയുന്നത് പോലെ എഴുതണം. ഓക്കെ, അതുപോലെ എഴുതാൻ ശ്രമിക്കാം. ഓക്കെ, ഇന്ന് ഇത്രയാണ് നിങ്ങൾക്കുള്ള വർക്ക്. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കേൾക്കാം. ഓക്കെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.